ഹലോ ഗൈസ്, ലാൽ വാക്സ്, വെൽക്കം ടു മൈ ചാനൽ. അപ്പം എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വേണ്ടി സ്വാഗതം. ഞാൻ ഏകദേശം ഒരു 5-6 മാസമാണ് വീഡിയോ ഒന്നും ഇടാത്തത്. കാരണം ഡെയിലി വ്ളോഗൊക്കെ ഞാൻ തുടങ്ങിയാണ്. അപ്പം ഇടാൻ പറ്റിയിട്ടില്ല. കാരണം വെച്ചാൽ വർക്കും കാര്യവും, പിന്നെ എവിടെ പോകാൻ പറ്റാത്ത അവസ്ഥ വന്നു. അങ്ങനെ ഷോപ്പ്, അങ്ങനെ റൂം, അങ്ങനെ കാര്യങ്ങളായിട്ട് വന്നു. അപ്പം ഇപ്പം വന്നു വെച്ചാൽ ഇനി മുതൽ അങ്ങോട്ട് വീക്കിലി 2 വീഡിയോ കിട്ടണമെന്നുണ്ട്. അപ്പം അത് തുടങ്ങാനുള്ള പ്ലാനാണ്. വീണ്ടും റീ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വന്ന് ഞാൻ വെച്ചാൽ ഇന്ന് ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാമെന്ന് വെച്ചാൽ. കാരണം ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ഞാൻ ഫുഡ് ഓർഡർ ചെയ്യാമെന്ന് വെച്ചാൽ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഓർഡർ ചെയ്യാം. അപ്പോൾ ഞാൻ ചെയ്താൽ ആക്കാം എന്ന് വെച്ച് ഫ്രഞ്ച് ഫ്രൈസ് നമുക്ക് ഇരുന്ന് റൂമിൽ തന്നെ ആക്കാമെന്ന് വെച്ച് അങ്ങനെ ഫ്രഞ്ച് ഫ്രൈസിന് വേണ്ടി ഉരുളക്കിഴങ്ങെല്ലാം വാങ്ങിക്കൊണ്ട് വെച്ച് അത് ചെയ്താൽ യൂട്യൂബിൽ നിന്ന് വീഡിയോ തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്യുക. സൺഡേ ആണ്. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയാണ്. അപ്പോൾ ഇനി മുതൽ എന്തായാലും അങ്ങോട്ട് എല്ലാ ദിവസമല്ല, വീക്കിലി 2 വീഡിയോ എന്തായാലും ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം പുറത്ത് പോകാൻ പറ്റാത്ത അവസ്ഥ എന്ന് വെച്ചാൽ ഇപ്പോൾ ഭയങ്കര ചൂടാണ് ഈ വെയിൽ. പക്ഷേ 55 ഡിഗ്രി ഉണ്ട് ചൂട്. അപ്പം ഈവനിങ് ഇടയ്ക്ക് പോകുന്നത് എന്തെങ്കിലും നോക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടൻറ്റ് ഉണ്ടാക്കാം, അങ്ങനെ പ്ലാൻ ഉണ്ട്. അത് നമുക്ക് എന്തായാലും ഇനി ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാൻ വേണ്ടി പോകാം. ഇത് ഞാനിപ്പോൾ നിൽക്കുന്ന വെച്ചാൽ പാർട്ടീഷൻ റൂമിലാണ്. കിച്ചണെല്ലാം കോമൺ ആണ്. അപ്പം കിച്ചണിൽ ആളുണ്ടോ ഇല്ല അറിയില്ല. ആളില്ലെങ്കിൽ നല്ല വൃത്തിയിലാക്കാം. അത് നമുക്ക് ഏതായാലും കിച്ചണിൽ പോയി ചെക്ക് ചെയ്തിട്ട് വരാം. ഞാൻ പിന്നെ റൂമൊക്കെ മാറി, റൂമൊക്കെ പിന്നെ കാണിക്കാം. നമുക്ക് ഇപ്പം വലിയ വൃത്തിയില്ല. ഓക്കെ, ഇതാണ് എൻ്റെ റൂം. 2 ആളുണ്ട്. താഴെയും ചെയ്തിട്ട് കിടക്കുന്നത്, മീത്തയും കിടക്കാം, താഴെയും കിടക്കാം. അപ്പോൾ ഞാൻ താഴെ കിടക്കുന്നു. ഇതാണ് റൂം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ കിച്ചണിലേക്ക് പോകും. കിച്ചണിൽ ആളുണ്ടോ ഇല്ല നോക്കിയിട്ട് വരാം. ഓക്കെ, കിച്ചണിൽ ആരുമില്ല. അപ്പം പോയിട്ട് നമുക്ക് നമ്മളെ സാധനം എടുത്തിട്ട് വന്നിട്ട് പരിപാടി തുടങ്ങാം. ആരുമില്ല, ആരും നമ്മൾ ആക്കിക്കുന്നതിൽ ആരും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിപ്പോൾ ഒരു സാധനം എടുത്ത് ഓക്കെ. എന്നാൽ കട്ട് ചെയ്യേണ്ട ഉരുളക്കിഴങ്ങ് എടുത്ത് ആദ്യം തൊലി കളഞ്ഞ് ഇത് കട്ട് ചെയ്ത് വെച്ചിട്ട് വേണം ബാക്കിയുള്ള പരിപാടി. അത് നമുക്കിത് ആദ്യം കട്ട് ചെയ്യാം. നമുക്കിത് കട്ട് ചെയ്യാം. കാരണം കട്ട് ചെയ്യാൻ വേണ്ടി ഒറ്റയ്ക്ക് ഇല്ലു, അങ്ങനല്ല, ഈ ക്യാമറ പിടിക്കാൻ വരാറില്ല. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കിയിലെ വീഡിയോ എടുക്കാം. ഓക്കെ, അത് കട്ട് ചെയ്യാൻ വേണ്ടി ഇത് ക്യാമറ ഫോൺ ഇവിടെ വെക്കാൻ പറ്റും. ഫോൺ ഇവിടെ വെച്ചിട്ട് ഓണാക്കി വെച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ എന്തായാലും ഓണാക്കി വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ വെച്ച് നോക്കിയപ്പോൾ ഓക്കെയാണ്, കറക്റ്റ് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കാം. ഓക്കെ, കട്ട് ചെയ്ത് നീളത്തിൽ കട്ട് ചെയ്ത് നമുക്കിനി ബാക്കിയുള്ള പരിപാടി എടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇത് കട്ട് ചെയ്യാം. ഓക്കെ, കട്ട് ചെയ്യാൻ നമ്മളൊരു ടൈപ്പിലേക്ക് ആക്കിയെടുത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് ഈ ഭാഗം മാറ്റി ഇങ്ങനെ ആക്കി എടുത്തിട്ട് വേണം കട്ട് ചെയ്യാൻ. ഓക്കെ, കട്ട്
അങ്ങനെ കട്ട് ചെയ്ത് കഴുകി കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് വേവിക്കണം. അപ്പോൾ നമുക്കിത് വേവിക്കാനുള്ള പാത്രവും വെള്ളവും ഉപ്പും എടുത്തിട്ട് വരാം. ഓക്കെ, വെള്ളം എടുത്ത് വെള്ളം നിറച്ചത് ഇനി ഗ്യാസ് എത്തിച്ച് നമുക്ക് ഭാഗത്ത് ഓക്കെ നമുക്കിനി എടുത്ത് വെക്കാം. ഓക്കെ, നമുക്കെന്താ അടച്ചു വെക്കുന്നതിന് മുമ്പ് ഉപ്പിട്ടേക്കാം. ഓക്കെ, ഉപ്പിട്ട് അടച്ചു വെച്ചേക്കാം നമുക്ക്. ഓക്കെ, ഇത് നമുക്കെന്തായാലും ഇത് തിളച്ച് വെന്ത് കുറച്ച് വേവായിട്ടാണ് നമുക്ക് എടുക്കുക. എന്നിട്ട് നമുക്കിനി ഫ്രൈ ചെയ്യാം. ഇത് വെന്തതിന് മാറ്റി വെക്കണം കേട്ടോ. മാറ്റി വെച്ച് കുറച്ച് ആറാണ്ട് നമുക്കത് നോക്കാം. ഇത് ഫസ്റ്റ് വേട്ടെ. ഓക്കെ, നമുക്ക് വെന്തിട്ട് കാണാം. നല്ല തിളച്ച് അത് വെന്തോ നോക്കണം. വെന്തോ നോക്കട്ടെ. ഓക്കെ, നമുക്ക് നോക്കാം. സാധനം വെന്തു. ഞാൻ ഗ്യാസ് ഓഫ് ആക്കി. ഇനി ഈ വെള്ളം ഊറ്റി കളഞ്ഞ് ഇത് കുറച്ച് ഡ്രൈ ആകാൻ വെക്കണം. എന്നിട്ട് വേണം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി അത് ചെയ്യാം. സാധനം ടിഷ്യൂ വെച്ചോ അല്ലെങ്കിൽ തുണി വെച്ചോ ആണ് ഇത് ജസ്റ്റ് ഒന്ന് ഒപ്പുണ്ട്. പക്ഷെ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഫാനിന് വെച്ച് ആറ്റിയ. വേറെ വഴിയില്ല. കുറച്ച് വെന്ത് കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്. കാരണം കുറച്ച് വേവ് അധികം തോന്നുന്നു. ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം ഏകദേശം തണിഞ്ഞ് വലുതായി. അങ്ങനെ ചട്ടി ചൂടായിട്ട് എണ്ണ കഴിച്ച് ഫ്രൈ ചെയ്ത് കുറച്ച് എണ്ണ വെച്ച് ഫ്രൈ ചെയ്യണം. നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ചെറുങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്താൽ മാത്രം മതി. നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം എന്തായിരിക്കും. പരീക്ഷണം വിജയിക്കില്ല അറിയില്ല. കുറച്ച് എണ്ണ കഴിക്കാം നമുക്ക്. അത്രയില്ല ഫ്രൈ ചെയ്യണം. ചെറുങ്ങനെ ഫ്രൈ ചെയ്ത് കുറച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഈ പ്ലേറ്റിലേക്ക് ഇടാൻ നമുക്ക്. ഇത് കുറച്ച് ഇപ്പം അങ്ങോട്ട് മതി. ഇത് കുറച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇടാൻ നോക്കാം. ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എന്തായിരിക്കും. ചൂടായിട്ടുണ്ട്. ഞാൻ തീ കുറച്ച് സംഭവം സക്സസ്. അതാണ് കുറച്ചിങ്ങനെ ഇടുക. സംഭവം ഇടുക എന്തായിരിക്കും നോക്കട്ടെ. പക്ഷേ ചെറിയൊരു ചുവപ്പ് കളർ വരുമ്പോൾ നമുക്ക് എടുക്കാം. കാരണം കുറച്ചിട്ടിട്ട് ഫസ്റ്റ് സക്സസ് ആവുമോ നമുക്ക് നോക്കണ്ടേ. ഓൾറെഡി വെന്ത സാധനമാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യുന്നതായിരിക്കും. നോക്കാം എന്തായിരിക്കും. വെന്തുകൊണ്ട് അടിയിൽ പിടിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി എണ്ണ വേണ്ടി വരുന്ന സംശയം. നോക്കാം. സമീപമുണ്ട് കേട്ടോ. കുറച്ച് കോൺഫ്ലവർ ഇതിൽ ആഡ് ചെയ്യണം കേട്ടോ. നല്ല കറക്റ്റ് ഒന്ന് ഇതായിട്ട് വരും. ഞാൻ ഫസ്റ്റ് ട്രിപ്പ് ഇട്ടു. പക്ഷേ കോൺഫ്ലവർ ആഡ് ചെയ്യാൻ വിട്ടുപോയതാണ്. പിന്നെ ഞാൻ ആഡ് ചെയ്തു. അത് ആഡ് ചെയ്തിട്ടാൽ നല്ല കറക്റ്റ് പെർഫെക്റ്റ് ഓക്കെ എന്നൊക്കെ ഫ്രഞ്ച് ഫ്രൈസ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു ഞാൻ. ഓക്കെ, കോൺഫ്ലവർ ആഡ് ചെയ്തപ്പോൾ അങ്ങനെ നല്ല എന്താ പറയുക ഫ്രഞ്ച് ഫ്രൈസ് നമ്മൾ ആ ഒരു സൈസിലായിട്ട് ഇങ്ങനെ സെറ്റായിട്ടുണ്ട്. പക്ഷെ ഓക്കെ ആയി. എനിക്ക് കുറച്ച് കൂടി എണ്ണയുണ്ട്. അത് ഇതാവണം. എന്നിട്ട് കഴിക്കാം. അങ്ങനെ എല്ലാം ഫിനിഷായി. ഏകദേശം ആയെന്ന് വെച്ചാൽ ആയിട്ടുണ്ട്. പക്ഷേ ചെറുതായിട്ട് നമ്മൾ വേവിച്ചതിലും കുറച്ച് വേവ് കൂടിപ്പോയി. അപ്പം ചെറുതായിട്ട് പോയി. പക്ഷെ എന്നാലും കുഴപ്പമില്ല. സാധനം സെറ്റാണ്. ഇനി റൂമിൽ കൊണ്ടുപോയി കഴിക്കണം.
പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ നമുക്ക് വേറൊരു പുതിയൊരു വീഡിയോ നാളെയോ മറ്റന്നാൾ കാണാം. ഓക്കെ ബൈ.